അടിപൊളി. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് സെബൻ സുരേഖ്. വെൽക്കം ടു മൈ ചാനൽ ഫിഷിംഗ് ഫ്രീക്സ്. നമ്മളിത് കണ്ടോ, നമ്മുടെ കോട്ടയം ജില്ലയുടെ ഏറ്റവും അഭിമാനമായിട്ടുള്ള റിവറാണ് ഈ പുറകെ കാണുന്നത്. മീനച്ചിലാറാണ്. മീനച്ചിലാറിൻ്റെ കറിക്കാണ് നമ്മളിപ്പോൾ. കയ്യിലൊരു സാധാ കണച്ചുകൊണ്ടയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു റോഡും റെയിലുണ്ട്. റോഡും റെയിലും ആവശ്യമെന്ന് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. നമുക്ക് എന്തായാലും ഇതുണ്ടോ, നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ കുറേ കുഞ്ഞു മീനുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് പിടിക്കാൻ വേണ്ടി നോക്കാം. നമ്മളെന്തായാലും മീനച്ചിലാറിൻ്റെ കറിക്ക് വന്ന് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളന്ന് ചെറിയ കണച്ചുകൊണ്ടിട്ട് ചെറിയ മീനിനെ പിടിക്കാനായിട്ടുണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചെറിയ മീൻ എന്തെങ്കിലും വരയാണ് ഇടുന്നത്. അപ്പോൾ ഇവിടുന്ന് എന്തൊക്കെ മീനാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. കുറേ നാളായി ആറ്റിൽ വന്ന് വരയൊക്കെ ഇട്ട് ചൂണ്ടയിട്ടിട്ട്. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ അത് ഇഷ്ടം പോലെ മീൻ കിട്ടുമായിരുന്നു കേട്ടോ. പള്ളത്തി, പരൽ, ചെമ്പല്ലി ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇപ്പം നമുക്കറിയത്തില്ല, നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം. നമ്മുടെ ഗോപ്രോയുടെ സ്ട്രാപ്പാണ് കേട്ടോ. നമ്മളിനി ഗോപ്രോ ഇവിടെ സെറ്റ് ചെയ്യും. നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും ചെറിയ കൊളുത്താണ്. നിങ്ങൾ ഈ കയ്യിൽ വെച്ച് കൊളുത്തൂടെ വെച്ച് കാണിച്ചു തരാം. ഇതാണ് കൊളുത്തിൻ്റെ സൈസ് ഉണ്ടോ. ഈ സൈസ് കൊളുത്താണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്പൈഡർ വെയറിൻ്റെ ഒരു പഴയ ലൈനാണ്, ചെറിയൊരു ഫ്ലോട്ട്. നമ്മൾ തീറ്റ ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. പള്ളത്തി, നമ്മുടെ നാട്ടിലൊക്കെ പള്ളത്തി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള സാധനമാണ്. അപ്പം ഇതുപോലത്തെ 19 എണ്ണം കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ 50 എണ്ണം കിട്ടുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. പള്ളത്തി നമ്പർ 2. എന്നാലും ജീവനോട് അടക്കുവാണെങ്കിൽ നമുക്ക് ഇതിനെ കൊണ്ട് അക്യൂറസിൽ ഇടാനും അതിനെ. ഓരോന്നിൻ്റെയൊക്കെ സൈസ് നോക്കി. നമ്മൾ ആ വരെ പിടിച്ച മീൻ അതുണ്ടോ. വള്ളത്തേക്ക് പറഞ്ഞ പോലെ ഇത്രയും വലിയ വരയുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ പൊങ്ങിന് കുറച്ച് കട്ടി കൂടുതലാണ്. അതുകൊണ്ട് ഇവൻ ഇത് താക്കാനുള്ള ആരോഗ്യമില്ല ഈ പകുതി മീനും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പൊങ്ങ് സൈഡിലോട്ട് പോകുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ പൊങ്ങ് ജസ്റ്റ് അനങ്ങുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് അടിയിലോട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ വലിക്കുന്നത്. നിങ്ങൾക്ക് പൊങ്ങ് താക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. വെള്ളത്തി, അയ്യോ പോയില്ല. എൻ്റെ പൊന്ന് വെള്ളത്തിൽ നീ പൊങ്ങുന്ന താക്കുന്ന അല്ല എനിക്ക്. നമ്മുടെ ആദ്യത്തെ ചൊവ്വാലി പിടിച്ചിരിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചൊവ്വാലി പരലെന്നൊക്കെ പറയുന്ന സാധനം ഒരെണ്ണം. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് തന്നെ.
ഇന്ന് മഞ്ഞ കളർ നോക്കി ഭംഗിയുള്ള വെള്ളത്തിൽ. ആഹാ, മുട്ടൻ വെള്ളത്തിൽ നോക്കി. നമ്മൾ പിടിച്ചതിലിപ്പോൾ ഏറ്റവും സൈസുള്ളതാണ് കേട്ടോ. ഈ സൈസുള്ളതാണെങ്കിൽ കിട്ടാൻ എളുപ്പമുണ്ട്. കാര്യം ഇത് കൊളുത്ത് മൊത്തമായിട്ട് വിഴുങ്ങും. മറ്റേ ഒന്നും അങ്ങ് വിഴുങ്ങുന്നില്ല. പള്ളത്തി കിട്ടും. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഇല്ലല്ലോ ഈ സാധനം. ആഹാ, മുട്ടൻ പള്ളത്തി, അടിപൊളി പള്ളത്തി, സൂപ്പർ പള്ളത്തി. പള്ളത്തിൽ ഈ സൈസുള്ള പള്ളത്തി പണ്ട് ചൂണ്ടായിട്ട് പിടിച്ച് വറുത്ത് തന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്ത്. എനിക്ക് ഉറപ്പാണ് 90-കൾക്ക് മുമ്പ് ജനിച്ച ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ പിള്ളേർ പള്ളത്തി പിടിക്കാനുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല, ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കമൻറ്റ് ചെയ്തോട്ടെ. നെക്സ്റ്റ് വലിപ്പം നോക്കി. ഇത് മീൻ്റെ വായിക്കൂടെ തന്നെ. അതെ അതെ, വായിക്കൂടെ തന്നെ കയറിയേക്കണേ. വെള്ളത്തി നല്ല മഞ്ഞ പള്ളത്തി. ഇതിന് നമ്മുടെ നാട്ടിൽ പള്ളത്തി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. പോയി ഇതൊന്നും പൊങ്ങുതാക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവര്. ചൂണ്ട ഫുള്ള് താഴ്ന്നതിനും പിന്നെ പുള്ളി തീറ്റ എടുത്താലും. ചോരത്തിൻ്റെ വലുപ്പം നോക്കി. യെസ് ഗൈസ്, മുഴുത്ത വെള്ളത്തി. ചുവാലി. വെള്ളത്തി സെയിം വരയിലാണ് കേട്ടോ. സെയിം വരയിൽ നെക്സ്റ്റ് വെള്ളത്തി.
കുറച്ചുകൂടെ മുഴുത്തൊരു വെള്ളത്തിലാണ് കേട്ടോ. ഒരു വെള്ളത്തിൽ നമ്മുടെ തീറ്റ എടുത്തിട്ടുണ്ട്, പക്ഷെ അവന് പൊങ്ങി നാക്കുന്നില്ല. അവൻ അങ്ങനെ എടുത്തിട്ട് അവിടെ തന്നെ നിൽക്കും. എനിക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഈ കൊണ്ടുപോയി. ചുപ്പപ്പരലാണേ. വരെ ഇടാൻ പോയതാ, അവൻ രക്ഷപ്പെട്ട്. നെക്സ്റ്റ് വെള്ളത്തിൽ ഡ്യൂട്ടിയാല്ലേ. നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടയിൽ ഇവിടെ കൂടെ നിർത്തുകയാണ്. ഒത്തിരി മീനൊന്നും കിട്ടിയിട്ടില്ല, ഒത്തിരി വളർത്തിയൊന്നുമില്ല, പണ്ടത്തെ പോലൊന്നും ഇല്ല. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയാണ് കുറച്ചും കൂടെ. ഇത് കണ്ടോ, ഇത്രയും പള്ളത്തെയും ഒരു 2 പരലും കിട്ടി. പരല് 2 ചത്തു ഓൾറെഡി. പള്ളത്തെ ഇത് ഇത്ര ഉണ്ട്, ഒരു നേരം കഴിക്കാൻ മാത്രമുണ്ട്. ഇതിനെല്ലാം നേരെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ എന്താണെങ്കിലും മമ്മീനെ കൊണ്ട് വെട്ടി വറുത്ത് കഴിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീർന്നില്ല. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് ഇതിനെ വെട്ടി വറക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്റർ ഉള്ളു വീട്ടിലോട്ട്. പിന്നെ നമ്മുടെ ചാനലിൽ നോട്ടീസ് ചെയ്തൊരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്, അതായത് ഞാൻ ലാസ്റ്റത്തെ 2 വീഡിയോ അപ്ലോഡ് ചെയ്ത കാരി പിടിക്കുന്നതും കൂരി പിടിക്കുന്ന വീഡിയോസാണ്. അപ്പം അതിനകത്ത് വളരെ കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കുഞ്ഞു മീനിനെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ വലിയ മീനിനെ പിടിക്കാനായിട്ട് ട്രൈ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാൻ അത്രയും ചെറിയ മീനിനെ പിടിക്കുന്ന ഒരു വീഡിയോസ് ചെയ്യുന്നത്. നമ്മൾ അതിന് മുമ്പ് പിടിച്ചോണ്ടിരുന്ന മൊത്തം സ്നേക് ഹെഡ്, കൂടുതലായിട്ടും സ്നേക് ഹെഡാണ് പിടിക്കുന്നത്. പിന്നെ നമ്മൾ ചെമ്പല്ലി പിടിക്കുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കറുവ് പിടിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കാവാഞ്ചി പിടിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ രോഗ് പിടിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ കുഞ്ഞു മീനിനെ പിടിക്കാൻ വേണ്ടി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കമന്റ് ചെയ്യുന്നതിന് ജസ്റ്റ് നമ്മുടെ ചാനലിൽ നിന്ന് പോയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോക്കിയിട്ട് ആൾക്കാർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ഒരു ഇതായിരിക്കും. കാരണം ഒന്നും ഫസ്റ്റ് ഇപ്പോഴും കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചേർമീൻ പിടിക്കാനായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ ചേർമീൻ പിടിക്കാനായിട്ട് പോകാറില്ല അധികം. പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് മൂലം നമ്മളത് കുറച്ച് നമ്മൾ ആ വീഡിയോസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളധികം പോകാറില്ല ഇപ്പം. പണ്ടത്തെ, അതായത് ഒരു 4 മാസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് വരെ ഇപ്പോൾ ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഈ ചേർമീൻ പിടുത്തം നിർത്താമോ, നിങ്ങൾ പുതിയ പുതിയ ഫിഷിങ് ട്രൈ ചെയ്യാനായിട്ട്. ഇപ്പൊ വളരെ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ചെന്നിട്ട് പെട്ടെന്നൊരു മീനെ പിടിക്കുക, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള മീനെ ഓരോ ദിവസം പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ചൂണ്ടയിടുന്ന ആളെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള മീൻപിടുത്തവും ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് ഒരു വാസ്തവമാണ്. ചൂണ്ടയിടുന്ന ആൾക്കാർക്ക് അറിയാം. അത് കൈച്ചൂണ്ട ആയിക്കോട്ടെ, കണച്ചൂണ്ട ആയിക്കോട്ടെ, റോഡും റീലും ആയിക്കോട്ടെ, വല വെച്ച് കോരി പിടിക്കുന്നതായിക്കോട്ടെ, വെള്ളത്തിൽ ഇറങ്ങി തപ്പി പിടിക്കുന്നതായിക്കോട്ടെ, മീൻപിടുത്തം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ തരത്തിലുള്ള എല്ലാ മീൻപിടുത്തവും ഇഷ്ടമായിരിക്കും. അതാണ് നമ്മുടെ ഒരു പോളിസി. എന്നെ സംബന്ധിച്ചൊക്കെ എനിക്കൊക്കെ എല്ലാ ടൈപ്പ് മീൻപിടുത്തവും ഇഷ്ടമാണ്. നമ്മൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മമ്മിയും പപ്പ ഇവിടെ ക്ലീനിങ് ആയിരുന്നു തോന്നുന്നു, എന്തോ പുകയൊക്കെ വരുന്നുണ്ട്. വെള്ളത്തി ഏടാ നീ വൈകിട്ട് തിന്നാൻ പറ്റി വരുമോ? അതിനെ ഇന്ന് പറയട്ടെ. ഇന്നെന്താണെങ്കിലും നമ്മൾ കാരി പിടിച്ചത്രയും കൂലി പിടിച്ചത്ര ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഒരു കറിക്കുള്ള അല്ലേ അല്ലേ ഒന്ന് മറക്കാനില്ലേ? ഇത്രയും വെള്ളത്തിയുണ്ട്. അപ്പൊ നമുക്ക് ന്യായമായിട്ട് ഒന്ന് മറക്കാം. അപ്പൊ എന്താണെങ്കിലും നമ്മൾ പള്ളത്തി വെട്ടാൻ വേണ്ടി പോവാണ്. ചെറുതായിട്ട് ചാര വിട്ടിട്ടാണ് വെട്ടുന്നത്. അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യമൊന്നും ചത്തിട്ടില്ല. മീൻ വെട്ടുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടി നന്നായിട്ട് കഴുകി നല്ല വെളുത്ത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു, ഞാൻ മമ്മിയും കുളിച്ചു. വെട്ടിയെടുത്തപ്പോഴേ ഇത്രയുണ്ട്, ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് 3 പേർക്ക് കഴിക്കാൻ മാത്രമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ഇവനെ മറക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിടാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം കുറച്ച് മുളക് പൊടി, നമ്മൾ പിരിയൻ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇത്തിരി എരിവില്ല, ഈ കളർ മാത്രമേ ഉള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അത്യാവശ്യത്തിന് മാത്രം കുരുമുളക് പൊടി. ഇനി ചെറുതായിട്ടൊന്ന് നാരങ്ങ പിഴിട്ട് നാരങ്ങ നീര് കൊണ്ട് തന്നെ നമുക്കിതിനെ ഒന്ന് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം കേട്ടോ. നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടാകുന്ന ഗ്യാപ്പിന് നമുക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 വെളുത്തുള്ളി, അതും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ പള്ളത്തിന് അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇടാം. 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് പറയണേ, 5 മിനിറ്റ് കൊണ്ട് പതുക്കെ ഫ്രൈ ആവും. ഇത്രയും കുഞ്ഞു മീനാണ്, ആ ചൂടോടെ തന്നെ അത് ആ ചോറും കൂടെ എടുത്ത് കഴിക്കണം. അതാണ് അതിൻ്റെ സ്റ്റൈല്. ഇതിങ്ങനെ അല്ലാതെ പള്ളത്തിൽ പിന്നെ കഴിക്കുന്ന വേറൊരു രീതിയുണ്ട്. നമ്മൾ പള്ളത്തിൽ നന്നായിട്ട് ഉണക്കിയിട്ട് ഉപ്പ് തേച്ചില്ലെങ്കിൽ ഉപ്പിട്ട് ഉണക്കിയിട്ട് അങ്ങനെ തന്നെ, പിന്നെ മുളകൊന്നും ചേർക്കണ്ട. ഉപ്പിട്ട് ഉണങ്ങിയിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മളതിന് മുളകൊന്നും ചേർക്കാതെ എണ്ണയ്ക്ക് ഇട്ടിട്ട് വറുത്ത് കഴിക്കും. അങ്ങനെ കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്തു, കാരണം അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആയി കേട്ടോ. നമുക്കിനി പയ്യെ സെർവ് ചെയ്യാം. നമുക്ക് ഈ എണ്ണ കളയാൻ പറ്റത്തില്ല, അതിലേക്ക് ഇങ്ങനെ ചോറങ്ങ് എടുത്തിട്ടിട്ട് അത് നമ്മൾ ചോറിനകത്ത് സൈഡിലേക്ക് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമ്മുടെ ചോറ് ഇവിടെ ഇരിപ്പുണ്ട്. അത് പിന്നെ ടേസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് പപ്പയും മമ്മിയും മീൻ വറുത്ത ടേസ്റ്റ് ചെയ്യട്ടെ. പപ്പ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നു. പപ്പയാണെങ്കിൽ കുറെ ദിവസമായിട്ട് പള്ളത്തിൽ മേടിക്കണം എന്ന് പറഞ്ഞിരിക്കുമായിരിക്കും. ഇതാണെങ്കിൽ കിട്ടാനില്ല ഇപ്പൊ ഇവിടെ, കുറച്ച് ദിവസമായിട്ടൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറെ നോക്കിയായിരുന്നു കിട്ടുമെന്ന്. എന്താണ് നമ്മൾ പിടിച്ചു. മമ്മി കൂടെ ടേസ്റ്റ് ചെയ്യാമേ. മമ്മി ടേസ്റ്റ് ചെയ്യും. അടിപൊളി. കുറെ നാളുകളായി പള്ളത്തി വെച്ചിട്ട്, ശരിക്കും പറയാം ഒത്തിരി നാളുകളായി. കഴിക്കാം. അത് നമ്മൾ ടേസ്റ്റ് ചെയ്യട്ടെ. ശരിക്കും വീഡിയോ കാണുമ്പോഴേക്കും ശരിക്കും നാട് മിസ് ചെയ്യുന്നത് നമ്മുടെ പ്രവാസികൾക്കാണ്. അതായത് ഗൾഫിലും ദുബായിലും സൗദിയിലും ഖത്തറിലും അങ്ങനെ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോഴേക്കും നാടിനെ വല്ലാതെ മിസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി എന്താണെങ്കിലും നമ്മുടെ ചോറും കൂടെ കഴിച്ച് നോക്കാം. ഇങ്ങനെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇതേ കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടിട്ട് അപ്പോൾ ഞങ്ങൾ കഴിച്ച് തീർക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ഇറ്റ്സ് മീ സെവൻ സിറിയക്. ഗുഡ് നൈറ്റ്.